channel. In this video, outfit from scratch video. We will go to the dress and do Onam outfit. Now, I will show you the Onam outfit. This outfit from scratch. Now, we will continuous videos in this video. We will show you the Onam outfit. We will show you the series. We will show the maximum videos continuous. So, we will go out from scratch video and go to the material. If you are ready, we will go full ready. If you are ready, dress up. If you are ready, like, share, subscribe, bell button, Instagram, follow. So, we will dress up. Material come in the 40s land of Anakanda. Namaldele, Manaslor idea, Venam, Ingentoru video Gianet outfit from scratch and a video number chain and area. Adonda and Namka, first general inspiration, Venam, in the type on Namka outfit created and another. Pinna main item, our picture, Lalanga, our inspiration, Lala, material, Edan, Namka, Egadisham with the Arana Venam. Alanganamka, Namada textiles on the Kanchalimadi, our character to partner, our pattern fabric, Edan, another. Up end a Manasl in the Purag, the Shamadi, tissue material like Yan or other. Picture of the cut, other than outfit is elastic and damadi. When you pick the only thumbnail or cut already, and then our material aggression or tissue, our dress in a material aggression tissue of the polar or angantry material at one brocade kind of material, but Namka the Noka Nadi, Adabunoka. Onam outfit ayidu unda namukariyale kasavu venam oru white shade venam namukariya nammada tanima endanu nalladu aa oru set mundinde aa oru idu mikkedu adey ta onam samayavumbathekkum ingenatha kore colors aanalle namukku choose cheyan ishtam pratheesh namukku vibrant colors adu pole thanne ingenatha cream shade il vannittu idu pole texture ulla golden motif kaaryangalokke ulla material ata appo njanum adey skirtine vendite ee oru material ata choose cheyanam ivada ottiri variety materials irippunde main aayitte materials ella brocade aanu tissue allengi brocade aayirunna enna manasile idu ippo tissue il sorry idu ippo brocade il vannitte golden motif varanana idine suit aavana topum venam appo namukku ivada korchu collections undu namukku idine edu design venam engenta pattern venam nokka namukku nokka. I like a similar item. I like a pattern and color. I like a cherry or a bronze shade. I like a cream. I like a pattern. This pattern is a pattern. Same pattern than a cream shade lunder, other than aggression or rose gold shade lunata. Namala Udeshikina top in a match on a through cream shade on a panyan Idana the thing and a menacing good margit in a color I coat and in a motif I coat and give hanger distributed. The three royal feel a motif on a upper either Namkan the limb selected yam in Kunun skirt and aggression or an aldermeter and Karnathiasham. Flare or a skirt, other than an aldermeter to come, pinna Namka Idina chair and a top and good select. We choose a skirt. We have to chop it. We have to help you. Feroz. Hi, are you? Hi. Okay. We have to help you. We have coffee brown shade. We have to chop skirt. We have to chop it. We have to first floor. We have a pattern. We have a rock silk. Rock cotton type on in the one neck and up Namkanoka made our lane, but up a correction collections. Ammo and Angulu in a Teranon de Kalamu Korea Aling in a Abdibaka put Tapikundi Kata. Idu Valanji, the Valana Monitor, but a coffee brand of three varieties and the Pacandile. Euru color and Adapolana Maroon the Korchi Dark, and an aggression Namalku, they she can out a shade, not a similar right shade on it, and a Korcha they go under selected at a young lady. We have a ground floor. We have a
കോട്ടൺ സിൽക്കിലുണ്ടെന്ന് പറഞ്ഞു. ഈ മെറ്റീരിയൽ കൊള്ളാം. നമ്മൾ ഏകദേശം തപ്പി നടന്ന മെറ്റീരിയൽ തന്നെയാണ് വേണ്ടത്. ഒരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ, എന്നാൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാനും പറ്റണം. അതിൻ്റെ രണ്ട് ക്വാളിറ്റിയും വേണോ അല്ലേ. അപ്പോൾ അങ്ങനത്തെ ടൈപ്പ് കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ കിട്ടിയേക്കണം. കുറേ ഷെയ്ഡ്സ് ഉണ്ട് കോട്ടൺ സിൽക്കിൽ വേണ്ടോ. അതിൻ്റെ ഡാർക്ക് ഏകദേശം സിമിലർ ഷെയ്ഡ് ഇതേണ്ട. അതിൻ്റെ ലൈറ്റ് ഷെയ്ഡ് ക്യാമറയിൽ എത്ര കാണാൻ പറ്റണമെന്ന് അറിയില്ല കേട്ടോ. അങ്ങനത്തെ വെറൈറ്റി കുറച്ച് ഷെയ്ഡ്സ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ വെച്ച് നോക്കിയിട്ട് നമുക്ക് നോക്കാം ഏതാണ് ഇത്തിരി കൂടി ഭംഗി ഉണ്ടാവാൻ നോക്കാം. എന്നിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ എൻ്റെ കൂടെ ഇന്നത് അബിയുണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വീഡിയോ എടുക്കാൻ. പിന്നെ എൻ്റെ ക്യൂട്ട് ക്യൂട്ട് അമ്മക്കുട്ടീനെ എൻ്റെ കൂട്ടത്തിൽ. സെക്കൻഡ് ഫ്ലോർ എത്തിയിട്ടോ വീണ്ടും എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുപ്പട്ട എടുക്കണം. ആ സെയിം നമ്മൾ കണ്ട ആ ഒരു പാറ്റേൺ ആ ഒരു ഔട്ട്ഫിറ്റിൽ വന്നിട്ട് സ്കേർട്ടും ബ്ലൗസും അതുപോലെ ദുപ്പട്ട ഉണ്ട് കേട്ടോ. അപ്പോൾ ദുപ്പട്ടയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് മെറ്റീരിയൽ നോക്കണം. എന്തെങ്കിലും ഒരു ഒഴുക്കൻ മെറ്റീരിയലാണ് നോക്കേണ്ടത്. അത് സെയിം തന്നെ നമ്മളുടെ ബ്ലൗസിൻ്റെ അതേ ഷെയ്ഡ് തന്നെയുള്ള ദുപ്പട്ടയെ നോക്കാം കേട്ടോ. ഒത്തിരി കളേഴ്സ് കേട്ടോ. എനിക്ക് ഈ മെറ്റീരിയൽ കാണുമ്പോൾ എന്താ ഓർമ്മ തന്നെയെന്ന് അറിയുമോ, ഒരു അനാർക്കലി ചുരിദാർ അടിക്കാൻ തോന്നുന്നു. സത്യം പറയാട്ടോ, നല്ല ഫ്ലെയറിൽ ഫുൾ സ്ലീവൊക്കെ വെച്ചിട്ട് വീനൊക്കെ ഇട്ടിട്ട് ഒരു അനാർക്കലി സൽവാർ അടിക്കാൻ തോന്നുന്നുണ്ട്. അത്ര സൂപ്പർബായിട്ടുള്ള ഒഴുക്ക മെറ്റീരിയൽ. ഇവൻ ദുപ്പട്ടയ്ക്കും ഈ മെറ്റീരിയൽ പെർഫെക്റ്റ്. ഇത് എന്ത് മെറ്റീരിയൽ? ഇത് ജോർജറ്റ്. ആ ജോർജറ്റിൽ തന്നെ ഇത്തിരി ക്രഷ് ഒരു പാറ്റേൺ വന്നാട്ടോ. ഒരു ക്രഷ് ജോർജറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഗ്ലേസിംഗ് ടൈപ്പ് ഒരു ജസ്റ്റ് ഒരു ഇങ്ങനെ ക്രഷ് ചെയ്തൊരു എഫക്റ്റും ഉണ്ട്. എന്നാൽ തന്നെ ദുപ്പട്ടയ്ക്കും അതുപോലെ അനാർക്കലിക്കൊക്കെ അടിക്കാനായിട്ട് പെർഫെക്റ്റ് ആട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൽ തന്നെ നമുക്ക് വേണ്ട ഷെയ്ഡ് ഇതേ വന്നപ്പോൾ തന്നെ കിട്ടി. ഇതുണ്ടോ, നോക്കിയതേ ഉള്ള ഷെയ്ഡ് അപ്പോൾ തന്നെ കിട്ടി. ഇതുണ്ടോ, നമ്മുടെ ആ ഒരു ഇതിന് പെർഫെക്റ്റ്. ഇതുണ്ടോ, പെർഫെക്റ്റ് ആണ്. ഈവൻ ദുപ്പട്ടയ്ക്ക് ഒരു ഇത്തിരി കളർ വേരിയേഷൻ വന്നാലും വലിയ പ്രശ്നമില്ല കേട്ടോ. ഒരു ഷെയ്ഡൊക്കെ ഒന്ന് മാറ്റം വന്നാലും പ്രശ്നമില്ല, കാരണം അത് അടിച്ച് വരാൻ നേരത്ത് കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്ര ഫീൽ ചെയ്യത്തില്ല. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതൊക്കെ മുറിക്കണം എന്നുള്ളതാണ്. എനിക്കിന്നില്ലേ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാര്യം ഒരിക്കലും നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ മെറ്റീരിയലിന് വേണ്ടി ഒരു 1-2-3 മണിക്കൂർ ഇങ്ങനെ പോകും, നോക്കി പെർഫെക്റ്റ് കളർ നോക്കി സെറ്റ് ചെയ്ത്. ഇന്ന് വന്നപ്പോൾ തന്നെ എനിക്ക് വേണ്ട സാധനം കിട്ടിയതുകൊണ്ട് ഇന്ന് ഭയങ്കര ഹാപ്പി ആട്ടോ. ഇന്നിപ്പോൾ ഇതേ നമ്മുടെ ബ്രോക്കേഡ് മെറ്റീരിയൽ ഒന്നുകൂടി പറയാം. ക്രീമിൽ ഗോൾഡൻ മോട്ടീഫ് വരണ ബ്രോക്കേഡ് മെറ്റീരിയലാണ് നമ്മൾ സ്കേർട്ടിന് എടുക്കുന്നത്. അതുപോലെ തന്നെ കോട്ടൺ സിൽക്ക് നമ്മളുടെ ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് ഉള്ള ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് നമ്മൾ ബ്ലൗസിന് എടുക്കണത്. ഇനി ഇതിന് വർക്കൊക്കെ ചെയ്യും കേട്ടോ, കുറച്ചുകൂടിയൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ട്. പിന്നെ അതേ പെർഫെക്റ്റ് എനിക്ക് വേണ്ട സെയിം ദുപ്പട്ട. എനിക്ക് ആ പിക്ചറിൽ എങ്ങനെയാണോ കണ്ട ആ ഗ്ലേസിംഗ് ഉള്ള ആ ഒഴുക്കൻ മെറ്റീരിയൽ ആയിട്ടുള്ള ജോർജറ്റിൽ വന്നിട്ടുള്ള ദുപ്പട്ടയും കിട്ടി. ഞാൻ സൂപ്പർ ഹാപ്പി ആയിട്ടോ. പിന്നെ ഇതൊക്കെ മുറിക്കട്ടെ. നമുക്ക് പാവാടയ്ക്ക് അതായത് സ്കേർട്ടിന് വന്നിട്ട് ജസ്റ്റ് 4.5 മീറ്ററും അതുപോലെ തന്നെ ടോപ്പിന് നമുക്ക് 1.5 മീറ്ററും വേണം. നമ്മുടെ ദുപ്പട്ട യൂഷ്വലി നമ്മൾ എങ്ങനെ എടുക്കണം, 2.5 ആണല്ലോ എടുക്കണം. അപ്പോൾ 2.5 മെറ്റീരിയൽ മീറ്റർ നമുക്ക് ഇതും വേണം, ദുപ്പട്ടയും വേണം. സോ മുറിക്കാം, എക്സൈറ്റഡ്. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ വീണ്ടും ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോവുകയാണ്. എപ്പം മെറ്റീരിയൽ എടുക്കാൻ വന്നാലും ഇത് തന്നെ ആട്ടോ. കാരണം നമുക്കറിയാമല്ലേ നമുക്ക് വേണ്ട സാധനം പൊക്കത്തായിരിക്കും, ചിലപ്പോൾ ഐഡിയ വരുമ്പോൾ താഴത്തെ മെറ്റീരിയൽ ആയിരിക്കും നമുക്ക് വേണ്ടത്. അപ്പോൾ എനിക്കിപ്പോൾ ഇനിയിപ്പം ലൈനിങ് എടുക്കണം. അപ്പോൾ ലൈനിങ് എടുക്കാൻ വേണ്ടി എന്തായാലും താഴത്തേക്ക് പോകണം. അപ്പോൾ ഈ ഇപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള ഈ മെറ്റീരിയലിനൊക്കെ ലൈനിങ് എടുക്കണം കേട്ടോ. അപ്പോൾ താഴത്തേക്ക് പോയിട്ട് ലൈനിങ് സെലക്ട് ചെയ്യട്ടെ. ലൈനിങ് എടുക്കാൻ വന്നിട്ട് അത് സാഹസികമായിട്ട് പരിചയപ്പെട്ടു കേട്ടോ. വേറൊന്നുമല്ല, നമുക്ക് വേണ്ട സംഭവത്തിൻ്റെ സ്റ്റോക്കൊന്നും ഉണ്ടായിരുന്നില്ല, കളേഴ്സൊക്കെ തീർന്നിരിക്കുക. ഇന്നലെ വരെ ഇവിടെ ആഡി സെയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് സംഭവങ്ങളൊന്നും കിട്ടാനുള്ള. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് നോക്കേണ്ടത് ഇതിനൊരു ബെൽറ്റ് കൊടുക്കണം. അതിനുവേണ്ടി നമുക്കൊരു ലേസ് നോക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലേസ് പാറ്റേൺ നമുക്ക് നോക്കാം, അവിടെ ഉണ്ടെന്നാ പറഞ്ഞ നോക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവിടെ ഇപ്പം അമ്മൂനെ കണ്ടില്ലല്ലോ എന്ന്? ദേ ഇരിക്കാൻ ആ ഷോപ്പിലെടുത്തരാ. അതെന്താ ചേട്ടനെയൊക്കെ മാറ്റി ആള് പെറുക്കാൻ തുടങ്ങി കേട്ടോ. നമുക്ക് ലേസിന് വേണ്ടിയിട്ടാണ്. കുറേ കളേഴ്സ് ഇവിടെ നോക്കണ്ട കേട്ടോ. ലൈറ്റ് ഷെയ്ഡ് വേണം ഇത്തിരി കൂടി. ലൈറ്റും ഡാർക്കും ആയിട്ട് ഒത്തിരിയേറെ വെറൈറ്റീസ് ഉണ്ടെന്നുള്ളതാണ്. ഇതിൽ നമുക്ക് പറ്റണത് നോക്കിയെടുക്കാം. ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നില്ലായിരുന്നല്ലോ ഏത് ലേസാണ് സെലക്ട് ചെയ്തതെന്നുള്ളത്. ഈ ഒരു ലേസാട്ടോ, ഷുഗർ ബീറ്റ്സിൻ്റെ വർക്ക് വരുന്ന ഒരു ലേസാണ് സെലക്ട് ചെയ്ത്. ഇത് ബെൽറ്റിന് വേണ്ടിയാട്ടോ. നമ്മളുടെ ആ ഒരു ബ്ലൗസിൻ്റെ സെയിം തന്നെ നമ്മൾ പീസ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ഷുഗർ ബീറ്റ്സിൻ്റെ വർക്കുള്ള ഈ ഒരു ലേസ് പ്ലേസ് ചെയ്യും. അങ്ങനെ ബെൽറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ വേറെ വേറെ ഔട്ട്ഫിറ്റ്സിന് മാറ്റി ഇടുകയും ചെയ്യാം കേട്ടോ. അങ്ങനത്തെ രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്യാൻ പോണേ. ടൈം ഇപ്പോൾ ഏകദേശം ഒരു 7:30 ആയിട്ടുണ്ട്. നമ്മളുടെ ഔട്ട്ഫിറ്റൊക്കെ വേഗം എടുത്ത് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനും അമ്മവും കൂടി ഒരു വമ്പൻ പർച്ചേസൊക്കെ കഴിഞ്ഞല്ലേ അമ്മോ.
വമ്പൻ പർച്ചേസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോഴേ ഇറങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്. അവൻക്ക് ഗൗൺ സാരി കാര്യങ്ങളൊക്കെ വേണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ ഇനിയിപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് തയ്ക്കാൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഏകദേശം ഈ സമയമായതുകൊണ്ട് സ്റ്റിച്ചിങ് സെൻ്റർ ഒന്നും ഓപ്പൺ ആവില്ലെന്ന് നമുക്കറിയാമല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് നാളെയോ അല്ലെങ്കിൽ അടുത്ത ദിവസം എല്ലാം കൂടെ കൊടുക്കാൻ പോകണം. ഞാൻ എല്ലാം ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇല്ലേ നമ്മുടെ ഔട്ട്ഫിറ്റിന് വേണ്ട ഫുൾ സംഭവങ്ങളും സെറ്റായി. സ്കേർട്ട്, അതുപോലെ തന്നെ നമ്മളുടെ ദുപ്പട്ട എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയാണ്. ഞാൻ ദുപ്പട്ട കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഡൈ ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ചാട്ടോ. അതൊക്കെ വേഗം കിട്ടി. ഇനി ഞാൻ ഇല്ലേ ഇട്ട് ഒരു ഔട്ട്ഫിറ്റ് ഫുൾ കാണാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഫീലിംഗ്, എന്താകും അത് തയ്ച്ചിട്ട് മുഴുവൻ ഔട്ട്ഫിറ്റ് എങ്ങനെ ഉണ്ടാകും, കൊള്ളാമോ എന്നൊക്കെ ഉള്ള ഒരു പേടിയും അതുപോലെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ബോറാവില്ല, ഇത്രയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് മെറ്റീരിയൽ കിട്ടിയ സ്ഥിതിക്ക് എന്തായാലും ഔട്ട്ഫിറ്റ് ബോറാവില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കൊണ്ട് തയ്ക്കാനായി കൊടുക്കട്ടെ. ഇന്നിപ്പോൾ എന്തായാലും നടക്കില്ല, അടുത്ത ദിവസം നമുക്ക് പോവാം കേട്ടോ. അടുത്ത ദിവസം ദേ ഞങ്ങൾ മൂന്ന് പേരും കൂടി സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ പോവാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടത് നമ്മൾ ഡ്രസ്സ് മേടിക്കുന്ന കാര്യങ്ങളൊക്കെ ആണല്ലേ. മെറ്റീരിയലൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ ലേറ്റ് ആയിട്ട്, അതുകൊണ്ട് തന്നെ അന്ന് തന്നെ കൊടുക്കാൻ പറ്റില്ല. സ്റ്റിച്ചിങ് സെൻറ്റർ അടച്ചു പോകുന്ന സമയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു 9 മണിയായില്ല നമ്മൾ എത്തിയപ്പോൾ, 9 മണിയായിട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങളെ കൊണ്ട് തയ്ക്കാൻ കൊടുക്കാനായിട്ട് പോവാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് ഇവിടെ കൊടുക്കണം. അപ്പോൾ കൊണ്ട് കൊടുക്കട്ടെ, ചെന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കാം. റെഫറൻസ് പിക്ചറും കാര്യങ്ങളും എല്ലാം കയ്യിലുണ്ട്. അതൊക്കെ കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യിക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടി അങ്ങനെ സ്റ്റോറിലെത്തിയിട്ടോ. നമ്മൾ ഇന്നലെ മേടിച്ച മെറ്റീരിയൽ എല്ലാം ഏൽപ്പിക്കുകയാണ് ഇവിടെ. ദുപ്പട്ടയുടെ ജോർജറ്റ് മെറ്റീരിയൽ, അതുപോലെ തന്നെ കോട്ടൺ സിൽക്ക് ബ്ലൗസിന് വേണ്ടിയിട്ടുള്ളത്. പിന്നെ ചേച്ചിയുടെ കയ്യിൽ ഇതേ നമ്മളുടെ സ്കേർട്ടിൻ്റെ മെറ്റീരിയലും ഉണ്ട്. ഈ ഒരു മെറ്റീരിയലാണ് നമ്മൾ കൊടുക്കണേ. പിന്നെ എനിക്ക് ഏറ്റവും വലിയ മണ്ടത്തരം പറ്റിയെന്ന് പറഞ്ഞാൽ ഇതിന് ലേസ് മേടിക്കാൻ മറന്നുപോയി ഇന്നലെ. അതും കൂടി മേടിക്കേണ്ടായിരുന്നു. പകരം ഞാൻ ബെൽറ്റിലൊക്കെ അറ്റാച്ച് ചെയ്യാനുള്ള ലേസും കാര്യങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ദുപ്പട്ടയിൽ വെക്കാനുള്ള മറന്നുപോയി. ഇനി അടുത്ത പരിപാടി എന്ന് പറയണതില്ലേ മെഷർമെൻറ്റ് എടുക്കണം. പിന്നെ നിങ്ങൾക്ക് അറിയണോ അല്ലേ സ്കേർട്ട് എങ്ങനെയാണ് തയ്ക്കുന്നത് എന്നുള്ളത്. പാനലാണ് കൊടുക്കണത്. 6 പാനൽ ഫ്രണ്ടിലും 6 പാനൽ ബാക്കിലും ആയിട്ട് 12 പാനലാണ് മുഴുവനായിട്ട് വരുന്നത്. എന്നാലും നമുക്ക് ആ ഒരു ഫ്ലെയറും കാര്യങ്ങളും കിട്ടുള്ള ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ, ആ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ. പിന്നെ ബ്ലൗസിൽ വന്നിട്ട് നമ്മൾ ആ ബ്ലൗസിൽ പിക്ചറിൽ കാണുന്ന അത്രയും നമ്മൾ വർക്ക് കാര്യങ്ങൾ കൊടുക്കണില്ല, ചെറുതായിട്ടേ കൊടുക്കണുള്ളൂ. കാരണം നമുക്ക് എപ്പോഴും ഒന്ന് യൂസ് ചെയ്യേണ്ടതല്ലേ. അത്യാവശ്യം ഇപ്പോൾ എൻഗേജ്മെൻറ്റ് പോലത്തെ പരിപാടിയൊക്കെയാണ്, നമുക്ക് അത്യാവശ്യം ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്, രസം ഉണ്ടാവും. അതുപോലെ ഓണമായതുകൊണ്ട് ആ ഒരു ചെറിയ മിനിമലായിട്ട് എനിക്ക് ഇഷ്ടം ചെയ്യാനായിട്ട്, അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ പറഞ്ഞേക്കണേ. പിന്നെ അതുപോലെ തന്നെ ഇതിന് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി ലേസ് മേടിച്ച് കൊടുക്കണം. പിന്നെ അടുത്ത പരിപാടി മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. ഫുൾ സെറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആണ്. കാരണം നമുക്കറിയാം അല്ലേ നമ്മൾ മെറ്റീരിയൽ എടുത്ത് അത് തയ്ച്ച് നമുക്ക് ഇടാൻ നേരത്തെ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിലും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട് ഇത് എങ്ങനെയാകും ഔട്ട്ഫിറ്റ് എന്ന് കാണാൻ വേണ്ടി. പിന്നെ ആ ഒരു പാനൽ സ്കേർട്ടാണ് കൊടുത്തേക്കണം ഫ്ലെയറിൽ. എനിക്ക് പണ്ട് മുതലേ ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട് കേട്ടോ ഫ്ലെയർ സംഭവങ്ങളോട്. ഇവൻ ഫ്ലെയർ ഗൗൺ ആയിക്കോട്ടെ, ഫ്ലെയർ ആയിട്ടുള്ള സ്കേർട്ട് ആയിക്കോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫ്ലെയർ ടൈപ്പിൽ തന്നെയാണ് നമ്മൾ സ്കേർട്ട് അടിക്കാൻ കൊടുത്തേക്കണം. അതുകൊണ്ട് അതുപോലെ തന്നെ ആ ഒരു കോമ്പിനേഷനും എല്ലാം കൂടി ആ വർക്കൊക്കെ ചെയ്ത് കഴിയാൻ നേരത്തെ എങ്ങനെ ഉണ്ടാവും ടോട്ടൽ ആ ഒരു ലുക്ക് എന്ന് കാണാൻ വേണ്ടി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്കറിയാം നിങ്ങളും അതുപോലെ തന്നെ എക്സൈറ്റഡ് ആണെന്നുള്ളത്. അപ്പോൾ സോ ഒരു 10 ഡേയ്സിനുള്ളിൽ നമുക്ക് ചേച്ചി തരാമെന്ന് പറഞ്ഞേക്കണം. ഓണറിനെ ഞാൻ പരിചയപ്പെടുത്തിയില്ലേ. രേഖ ചേച്ചി ആട്ടോ ഓണർ. ഹായ് പറഞ്ഞേ. അതെ ചേച്ചി സ്വീറ്റ് ആയിട്ട് ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സോ നമുക്കിനി ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് വരാം, നമ്മളുടെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം, ട്രയൽ ചെയ്തൊക്കെ നോക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ബുട്ടീക്കിൽ കൊണ്ട് കൊടുത്തിട്ടുള്ള ഡ്രസ്സ് ഇന്ന് പോയി മേടിക്കണം. അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് റെഡി ആയിട്ടുണ്ട്, വന്നിട്ട് നോക്കിയിട്ട് ഡ്രസ്സ് കൊണ്ടുപോയിക്കോന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ വർക്ക് ചെയ്തിട്ട് ഡ്രസ്സൊക്കെ തയ്ക്കാനൊക്കെയാണ് ഉണ്ടായിരുന്നു നമ്മൾ പറഞ്ഞല്ലേ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇന്ന് പോയിട്ട് ഞങ്ങൾ ഡ്രസ്സ് കളക്ട് ചെയ്തിട്ട് എൻ്റെ കൂടെ അമ്മയുണ്ട്. ഇപ്പോൾ ഈ സമയം ഏകദേശം ഒരു 6-7 മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് തിരക്ക് കുറവാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ സമയത്ത് ഇറങ്ങണം, അല്ലെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യലും അതുപോലെ അവിടെ നിന്ന് നോക്കലും എല്ലാം കൂടി നടക്കത്തില്ല. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് ഡ്രസ്സ് കളക്ട് ചെയ്യാം. നമ്മളങ്ങനെ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ട്രയൽ എടുക്കണം ഡ്രസ്സ്. ഓൾറെഡി ഞങ്ങൾ ഇടയ്ക്ക് ഒരു ദിവസം വന്നിട്ട് ജസ്റ്റ് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു കേട്ടോ. സ്കേർട്ടിൻ്റെ അല്ല, ടോപ്പൊന്നും നോക്കിയിട്ടില്ല. കാരണം ആ വർക്ക് ചെയ്തിട്ട് അത് സ്റ്റിച്ച് ചെയ്ത്, അതുകൊണ്ട് ടോപ്പൊന്നും നോക്കിയിട്ടില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഓൾട്രേഷൻസ് ഉണ്ടാവുള്ളൂ, നമുക്ക് ഇന്ന് തന്നെ ചെയ്യാം. പിന്നെ ഞാൻ ഇല്ലേ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഔട്ട്ഫിറ്റ് കാണാൻ വേണ്ടിയിട്ട്. കാരണം ആ പിക്ചറാണല്ലോ റെഫറൻസ് കൊടുത്തത്, അതെങ്ങനെ നമുക്ക് റിയൽ ആയിട്ട് എങ്ങനെ വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അതുപോലെ ദുപ്പട്ടയിലും ചെറിയത് പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ലുക്ക് എല്ലാം ഫുൾ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഷീറ്റ് ഞാൻ ഇട്ട് കണ്ടില്ലേ നിങ്ങൾ. ഞാൻ പിന്നെ ഇൻഡെപ്ത് ആയിട്ട് കാണിക്കാത്ത വേറെ ഒന്നും കൊണ്ടിട്ടല്ല, അടുത്ത ദിവസം നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട് ഓണം ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ. ഞാൻ അതിന് വേണ്ടി തന്നെയാണ് ഈ ഔട്ട്ഫിറ്റ് തയ്ച്ചതും. കാരണം ഓണത്തിന് ഞാൻ എനിക്ക് തന്നെ കൊടുക്കണ ഒരു ഓണക്കോടി ആയിട്ടാണ് ഞാൻ ഈ ഔട്ട്ഫിറ്റ് സെറ്റ് ചെയ്തെടുത്ത്. നിങ്ങൾ ആദ്യം പോലെ കണ്ടിട്ടുണ്ടാവല്ലോ, നമ്മൾ പോത്തീസിൽ പോയിട്ട് എടുത്തു, അത് കഴിഞ്ഞിട്ട് ഈ ബുട്ടീക്കിൽ കൊണ്ടിട്ട് കൊടുത്തു, നമ്മൾ ഫുൾ സംഭവം കൊടുത്തു, നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വർക്കൊക്കെ ആണെങ്കിലും പെർഫെക്റ്റ് നമ്മളാ കൊടുത്ത് അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് വർക്ക് വേണ്ടെന്ന് വിചാരിച്ച, പക്ഷെ ചെയ്തപ്പോഴത്തേക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഇവൻ ഈ സ്കേർട്ട് ആണെങ്കിലും നമ്മൾ ഫ്രണ്ടിൽ വന്നിട്ട് 8 ബാക്കിൽ വന്നിട്ട് 8 പാനലും വെച്ചിട്ട് ചെയ്തു. അപ്പോൾ അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ആമസോണിൽ നിന്ന് എല്ലാം ഒരു നല്ല നെറ്റിൻ്റെ സ്റ്റിഫ് നെറ്റിൻ്റെ സ്കേർട്ടും കൂടി മേടിക്കുകയാണെങ്കിൽ നല്ല വിടർന്ന് നിൽക്കും ഈ സ്കേർട്ട്. അപ്പോൾ അതിനുള്ള സമയമൊന്നുമില്ല എന്തായാലും. അപ്പം അടുത്ത വീഡിയോ നിങ്ങൾക്ക് എന്തായാലും കാണാം. ഇത് ഫുൾ ഞാൻ ഔട്ട്ഫിറ്റ് ഇട്ട് സ്റ്റൈൽ ചെയ്ത് ഫുൾ മേക്കപ്പും എല്ലാം കൂടി ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും ഈ ഒരു ഐറ്റം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല താഴത്ത് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഈ ഷെയ്ഡും ഭയങ്കര ഇഷ്ടമായിട്ട് ടോപ്പ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല താഴത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ, ഇന്നത്തെ ഔട്ട്ഫിറ്റ് ഫ്രം സ്ക്രാച്ച് എന്നുള്ള വീഡിയോ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എങ്ങനെയാണ് മെറ്റീരിയൽ റേറ്റ് ആയത്, എങ്ങനെയാണ് സ്റ്റിച്ചിങ് റേറ്റ് ആയതെന്നൊക്കെ ഞാൻ ഇട്ടേക്കാം കേട്ടോ. ചെക്ക് ചെയ്യാം എന്തായാലും. പിന്നെ ഈ മെറ്റീരിയൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പോത്തീസിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തിട്ട് ഈ റെഫറൻസ് നോക്കി നിങ്ങൾക്കും തയ്പ്പിക്കാവുന്നതാണ്. ഓണത്തിനല്ലെങ്കിലും ഫ്യൂച്ചറിലേക്ക് എന്തെങ്കിലും ഫെസ്റ്റീവ് ഔട്ട്ഫിറ്റ് ആണ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സോ നമുക്കിനി നെക്സ്റ്റ് വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം അല്ലേ. ഓണം വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ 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 ബൈ.